അയ്യപ്പസ്വാമി എൻ്റെ ആശ്രയമേ, അയ്യപ്പസ്വാമി എൻ്റെ ആശ്രയമേ. എൻ്റെ പേര് ആശാറിന്. ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്ന് വരുന്നു. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പേര് ഷാരോൺ. കുഞ്ഞിന് 3.5 മാസം പ്രായമുള്ള സമയത്ത് കുഞ്ഞിന് കോട്ട് വന്നു. ആശുപത്രിയിൽ ചെന്നപ്പം മെനിഞ്ചൈറ്റിസ് അല്ല, തലച്ചോറിൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. ഞങ്ങൾ IMSൽ നിത്യാരാധനയെ വിളിച്ച് പ്രാർത്ഥനാ സഹായം തേടി. അതിനുശേഷം കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ലയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വീണ്ടും കുഞ്ഞിന് മൂത്രത്തിൽ പഴുപ്പ് വന്നു. ആ സമയത്ത് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഇടത്തെ കിഡ്നിക്ക് വലിപ്പക്കുറവും ട്യൂബിന് വലിപ്പം കൂടുതലുമാണെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ IMSൽ നിത്യാരാധനയെ വിളിച്ച് പ്രാർത്ഥനാ സഹായം തേടി. ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട, മരുന്ന് കൊണ്ട് സുഖപ്പെടാവുന്നേ ഉള്ളൂ. ഇപ്പോൾ മരുന്ന് കൊണ്ട് ഒരുവിധം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. സൗഖ്യം തന്ന IMS അമ്മയ്ക്കും യേശുവിനും 100,000 നന്ദി.